ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഹെയർ കട്ട് ചെയ്യാതെ ഇങ്ങനെ നീട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളല്ല കേട്ടോ. ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്യും. 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 2 സെന്റിമീറ്റർ എങ്കിലും. ഇങ്ങനെ കട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ഹെയറിലുള്ള സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെയർ ഉണ്ടാവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇതെൻ്റെ ഒരു 3 വർഷം മുമ്പുള്ള ഹെയർ ആണ് കേട്ടോ. ഈ ഒരു ഹെയർ നിങ്ങൾക്ക് കണ്ടറിയാം, ഒരുപാട് നീട്ടുമില്ല, ഒരുപാട് ഉള്ളൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഹെയറിൽ കളർ ചെയ്തിരുന്നു. അപ്പോൾ കളർ ചെയ്ത ആ ഒരു ടൈമിൽ മുടി ഒരുപാട് ഡ്രൈനെസ് ഒക്കെ വന്ന്, സ്പ്ലിറ്റ്നെസ് ഒക്കെ വന്ന്, അതുപോലെ എനിക്ക് ഒരുപാട് ഹെയറിന് ഡാമേജ് വന്നു, അതുപോലെ തന്നെ ഹെയർ ഫാളും ഉണ്ടായിട്ടോ. ആ ഒരു ടൈമിലാണ് ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിൽ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ ഇന്ന് മുതൽ ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയോ അന്ന് മുതൽ എനിക്ക് ആ ഒരു ഡിഫറൻസ് അറിയാനായിട്ട് പറ്റി. നല്ല രീതിയിൽ മുടിക്ക് നീട്ടം വെച്ചു, അതുപോലെ നല്ല രീതിയിൽ ഉള്ളു വെച്ചു, ഡ്രൈനെസ് ഒക്കെ മാറി, ഹെയർ ഫാളൊക്കെ മാറി, സൂപ്പർ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഞാൻ തന്നെയാണ് ഏറ്റവും വലിയൊരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം, ആമസോൺ വഴി ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.